ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഇപ്പോ നമ്മള് ഭക്തി യോഗം എന്നുള്ള 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങള് നമ്മൾ പഠിച്ചു. ഇന്നിപ്പോ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 13ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ വന്നു. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പറഞ്ഞോളൂ. എല്ലാവരും മ്യൂട്ട് ചെയ്യൂ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. 7ാം അധ്യായം നമ്മൾ എന്താ കണ്ടത്? ജ്ഞാന വിജ്ഞാന യോഗം. അതില് ഭഗവാൻ കൃഷ്ണൻ തത്വം, പരമസത്യം, എല്ലാറ്റിൻ്റെയും ഉറവിടം ഭഗവാനാണ്, പരിപാലകനും അങ്ങാണ് എന്ന് കണ്ടു. ഇനി 8ാം അധ്യായത്തിലോ പരമപദപ്രാപ്തി, ജീവിതകാലത്തെ പ്രത്യേകിച്ച് മരണവേളയില് കൃഷ്ണനെ സ്മരിക്കുക വഴി വ്യക്തി ഭഗവത് ധാമത്തിലെത്തും എന്ന് കണ്ടു. അന്ധകാലേ ജമാമേവ സ്മരൻ മുക്ത്വാ കളേബരം എപ്രയാതിന, അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ശ്ലോകം കണ്ടു. 9ാമത്തേല് ഏറ്റവും ധന്യമായിട്ടുള്ള ഒരു അധ്യായം, രാജവിദ്യ രാജഗുഹ്യയോഗം. ഭക്തിയുത സേവനം വഴി ഭഗവാനുമായിട്ട് ശാശ്വത ബന്ധം പുലർത്തുന്നത് എങ്ങനെ എന്ന് കണ്ടു. പരിശുദ്ധ ഭക്തി വളർത്തി ഭഗവത് പ്രാപ്തി നേടാം എന്ന്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവമാത്മാനം മത്പരായണ എന്നുള്ള ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകം നമ്മൾ പഠിച്ചു. 10ാം അധ്യായത്തില് ശ്രീകൃഷ്ണന്റെ ദിവ്യ ശക്തികളുടെയും വിഭൂതികളുടെയും ആവിഷ്കാരങ്ങള് ഒക്കെ കണ്ടു അല്ലെ. എല്ലാ അത്ഭുത പ്രതിഭാസങ്ങളും. പിന്നെ ചതുശ്ലോകി ഗീത കണ്ടു. 11ാമത്തെ അധ്യായം വിശ്വരൂപ ദർശനം ഭഗവാൻ നൽകുന്നുണ്ട്. തന്റെ ഈശ്വരത്വം വെളിവാക്കി അല്ലെ. ശ്യാമസുന്ദര രൂപം തന്നെയാണ് മൂലരൂപം എന്ന് വെളിപ്പെടുത്തി തന്നു. ഇന്നലെ നമ്മൾ കണ്ടത് ഭക്തിയോഗം. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്ത് ദൈവിക ഗുണങ്ങൾ ആർജിക്കാം. ഭഗവാന്റെ പ്രിയ ഭക്തരുടെ സവിശേഷതകൾ എന്തൊക്കെയെന്നും പറഞ്ഞു തന്നു ഭഗവാൻ. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ഉപാസിക്കുന്നവരാണ് വ്യക്തിശൂന്യവാദികളെക്കാൾ ഉന്നതരായിട്ടുള്ളവര് എന്ന് പറഞ്ഞു. പരിപൂർണതയുള്ളവര്. സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നതാണ് ശ്രേഷ്ഠമായ ഭക്തിയോഗം. രാഗാനുഗ ഭക്തിയാണ് അല്ലെ. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ദിനചര്യയെ ചിട്ടപ്പെടുത്തി ജപം, പൂജ, ശാസ്ത്ര പഠനം ഇവയൊക്കെ ചെയ്തിട്ട് ഭക്തി യോഗത്തിലേക്ക്, ഭക്തി മാർഗത്തിലേക്ക് വരാം. അത് സാധിക്കാത്തവർക്ക് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയോഗത്തിൽ വരാം.
അങ്ങനെയും പറ്റില്ലെങ്കിലോ എല്ലാ കർമ്മങ്ങളും കൃഷ്ണാർപ്പണമായി കർമ്മഫല ത്യാഗത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം എന്ന് കണ്ടു. ഇനി ഈ പറഞ്ഞതൊന്നും സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിലൂടെ ഭക്തി മാർഗത്തിലേക്ക് വരാം എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ഒരു ഭക്തൻ ഏതു പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല. ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നാല് ഭഗവത് കൃപയാൽ ഇത് എത്രയോ തുച്ഛമെന്ന് കരുതും. കടുത്ത ക്ലേശത്തിലും ശാന്തനായിരിക്കും. ശരീരമാണ് താനെന്നും അല്ല ബോധ്യം ഉണ്ടാവുക. ഭഗവത് കാരുണ്യത്താൽ എന്ത് ലഭിച്ചുവോ അതില് തൃപ്തനായിരിക്കും. ഭക്തൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല. മറ്റുള്ളവരെ അയാളെ വിഷമിപ്പിച്ചാൽ പോലും പ്രശ്നമില്ല. ഭൗതിക ലാഭനഷ്ടങ്ങളിൽ സന്തോഷമോ സന്താപമോ ഒന്നും ഉണ്ടാവില്ല. ദുസ്സംഗത്തിൽ നിന്നൊക്കെ മുക്തരായിരിക്കും. ഭഗവാനെ കുറിച്ചല്ലാതെ ഒരു സംഭാഷണവും ഉണ്ടാവില്ല. നല്ല ഭക്ഷണോ താമസോ ഒന്നും വേണമെന്ന് ഇച്ഛയുണ്ടാവില്ല. ഭക്തിയുത സേവനത്തിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മള് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രം മതി. ഭഗവാൻ സംരക്ഷണത്തിന് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഉറപ്പാണ്. ഇന്നത്തെ അധ്യായത്തിൽ ഇനി എന്താ കാണാ? ഏതൊക്കെയോ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത ആ പുണ്യങ്ങളുടെ സമ്മാനമാണ് അല്ലേ നമ്മളുടെ ഈ കഴിവുകളൊക്കെ. ആ സമ്മാനം നൽകിയ ആളാരാണ്? ആ ആളെയാണ് നമ്മൾ ആദരിക്കേണ്ടത്, ഭഗവാനെ അല്ലേ. ഈ അധ്യായത്തില് കുറച്ച് വാക്കുകളുടെ നിർവചനം ആരായുകയാണ് അർജുനൻ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കുറച്ച് ടെക്നിക്കൽ വേർഡ്സ് പറഞ്ഞു അല്ലേ. എന്നിട്ട് അതിൻ്റെയൊക്കെ നിർവചനം ആവശ്യപ്പെടുകയാണ്. ഏതൊക്കെയാണ് ചോദിച്ചത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം. ജ്ഞേയം എന്ന് പറഞ്ഞാല് ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്നാണ്. അപ്പോ എന്താണ്? ആറ് വാക്കുകളുടെ നിർവചനം വേണം ഇപ്പോ അർജുനന്. അത് അടുത്ത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരം, അതാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മളുടെയൊക്കെ എല്ലാ ജീവികളുടെയും ശരീരം, അതിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തിനെ അറിയുന്നവനോ ക്ഷേത്രജ്ഞൻ. അതായത് ഇതുവരെ ആത്മാവ്, ജീവസത്ത, ചൈതന്യം, പ്രജ്ഞ എന്നൊക്കെ പല വാക്കുകളിൽ പറഞ്ഞു. ഇപ്പൊ പുതിയൊരു വാക്ക് പറഞ്ഞിരിക്കുകയാണ്, ക്ഷേത്രജ്ഞൻ. ആത്മാവിനെയാ പറയുന്നത്, ഭഗവത് അംശമായിട്ടുള്ള നമ്മുടെ ആത്മാവ്. അപ്പോ ആ ക്ഷേത്രമാണ് ശരീരം എന്ന് പറഞ്ഞു. ആ ക്ഷേത്രത്തിനെ അറിയുന്ന ആള് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഉത്തരം നൽകാണ്. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ആത്മാവിന്റെ പ്രവർത്തിക്കാനുള്ള മണ്ഡലമാണ് അല്ലെ ശരീരം. ബദ്ധജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. ബദ്ധജീവാത്മാവായതുകൊണ്ടാണ് ഈ ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ നമ്മളൊക്കെ ഭഗവത് ധാമത്തിൽ പോയേനെ. അപ്പോ ഈ ബദ്ധജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പ്രകൃതിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കാനുള്ള കഴിവിനെ ആശ്രയിച്ചിട്ടാണ് അയാൾക്കൊരു ശരീരം, കർമ്മവേദിയായിട്ടിരിക്കുന്ന ഒരു ശരീരം ലഭിക്കുന്നത്. അപ്പോ ആ ക്ഷേത്രജ്ഞന്റെ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. ഏത് പരിതസ്ഥിതിയിലും ഭഗവത് വിധേയരാണ് നമ്മൾ അല്ലെ. ജീവസത്തകൾ അത് മറക്കുമ്പോഴാണ് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്ത് ബോധദീപ്തരാവണം. സാഹചര്യങ്ങളാണ് നമ്മളെയൊക്കെ ഓരോരുത്തരെയും ഭഗവാനിലേക്ക് നയിക്കുന്നത്. പല സാഹചര്യങ്ങൾ ഉണ്ടാവാം. ദുഃഖം, ധനേച്ഛ ഉണ്ടാവാം,
അറിയാനുള്ള ആഗ്രഹം, ജിജ്ഞാസ, അങ്ങനെയൊക്കെ പല കാരണങ്ങളാല് നമ്മള് ഭഗവാനിലേക്ക് അടുക്കും. എല്ലാത്തരം ഗുണങ്ങളുള്ളവരുടെയും ഉള്ളില് ഭഗവാൻ വസിക്കുന്നുണ്ട്. അപ്പൊ ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാൻ ഉത്തരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമത്രേ. ഇപ്പോ ഒരു ആത്മാവ്, ആ ജീവാത്മാവിന് അറിയാം, അതിന്റെ ശരീരത്തെ കുറിച്ചിട്ട് അറിയാം. അപ്പോ ഈ ശരീരം ക്ഷേത്രമാണ്, അതിനെ അറിയുന്ന ആ ആത്മാവ് ക്ഷേത്രജ്ഞൻ എന്നറിയപ്പെടും. ഇവിടെ എന്താണ്? ഇവിടെ ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ഈ പിക്ചർ നോക്കൂ. ഇതെന്താ കാണിക്കണേ? ഇത് ഒരു ഫലം നിറയെ പഴങ്ങളുള്ള ഒരു മരം. 2 പക്ഷികൾ ഇരിക്കുന്നുണ്ട്. അതിൽ ഒരു പക്ഷി ആ ഫലങ്ങളൊക്കെ പറിച്ച് തിന്നണു, അല്ലേ? എന്നാലോ മറ്റൊരു പക്ഷി വെറുതെ ഇരിക്കുന്നു സാക്ഷിയായിട്ട്. ഇതാരാണ്? ഇത് ജീവാത്മാവാണ്. ഈ ജീവാത്മാവ് എപ്പോഴും പ്രവർത്തന നിരതമായിട്ട് ഇരിക്കുകയാണ്. എന്നാ പരമാത്മാവായിട്ട് ഇരിക്കുന്ന ആ പക്ഷി ഉണ്ടല്ലോ, പരമാത്മാവ് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഈ ഭൗതികതയിൽ നമ്മളിങ്ങനെ വ്യവഹരിക്കുകയാണ്. ഓരോന്നും ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതെല്ലാം നോക്കിക്കൊണ്ട് പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. ശരിക്കും ഈ ജീവാത്മാവ് പരമാത്മാവിനെ ഒന്ന് തിരിഞ്ഞു നോക്കണ പോലും ഇല്ല, അല്ലെ? ആ പരമാത്മാവിലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ഈ ഭൗതികതയിൽ നിന്നൊക്കെ, ഈ ബദ്ധ ജീവിതത്തിൽ നിന്നൊക്കെ ആത്മാവിന് മോചനം ലഭിക്കും. പക്ഷെ അത് അറിഞ്ഞുകൂടാ. പരമാത്മാവിനെ സ്മരിക്കുക പോലും ചെയ്യാതെ ഈ ഭൗതികതയിൽ ഇങ്ങനെ ആസക്തനായി പോവാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് നമുക്കറിയാം, അല്ലെ? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ, അങ്ങനെ 3 തരത്തില് സാക്ഷാത്കരിക്കുന്നതാണ്. 3-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവ്വേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. ഇതിലിപ്പോ 3 എണ്ണത്തിന് ആൻസർ കൊടുത്തു അല്ലെ ഭഗവാൻ. സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ് എന്നാണ് പറയണേ, എന്നറിയൂ എന്ന്. അപ്പൊ പരമാത്മാവായിട്ട് സർവശരീരങ്ങളുടെ ആ ഹൃദയ ഗുഹയിൽ വസിക്കുന്നുണ്ട്, അല്ലെ? പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നുണ്ട്. അപ്പോ അതും അങ്ങനെയുള്ള ഞാനും, സർവശരീരങ്ങളുടെ കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവ്, അതാണ് ജ്ഞാനം. അപ്പൊ എന്തൊക്കെ പറഞ്ഞു ഇവിടെ? ക്ഷേത്രജ്ഞൻ, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. പിന്നെ ഈ ശരീരത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവ് ജ്ഞാനം. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. സർവശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെക്കുറിച്ചും തികച്ചും അറിയാം. അപ്പൊ എന്താണ്? ഭഗവാൻ എല്ലാവരെ കുറിച്ചും, എല്ലാ ജീവജാലങ്ങളെ കുറിച്ചും അറിയാം. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാമേ അറിയാം. എന്നാലോ ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയുള്ളൂ, അല്ലെ? മറ്റുള്ളവരുടെ ശരീരത്തെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും പരമാത്മാവിന്, ഭഗവാന് പൂർണ്ണമായിട്ട് അറിവുണ്ട്. 6ഉം 7ഉം ശ്ലോകങ്ങളുടെ താല്പര്യമാണ് ഇവിടെ പറയണത്. 5 മഹാഭൂതങ്ങള്, പഞ്ചമഹാഭൂതങ്ങള് നമുക്കറിയാം, അല്ലെ? ആകാശം, അഗ്നി, വായു, പൃഥ്വി, ജലം. മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും
അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ശരീരം 24 ഘടകങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഒന്നാമതായിട്ട് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങളാണ്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങള്. 3 ഗുണങ്ങള് നമുക്കറിയാം അല്ലെ? ത്രിഗുണങ്ങള്: സത്വം, രജസ്, തമസ്. പിന്നെ എന്താണ്? ഈ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും 5 വീതം. ഏതൊക്കെ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉത്പാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളായിട്ടുള്ള 5 ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇതൊക്കെ അടങ്ങിയതാണ് ഒരു ക്ഷേത്രം, ഒരു ശരീരം. ഇനി 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്താ പറയണത്? എന്താണ് ജ്ഞാനം? അതല്ലെങ്കിൽ ഒരു ജ്ഞാനിക്ക് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? അതല്ലാത്തതൊക്കെ അജ്ഞാനമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ഒരു ജ്ഞാനി സമ്പാദിച്ചിരിക്കേണ്ട ഗുണങ്ങള് ഒരു ലിസ്റ്റ് ഉണ്ട്, വലിയ നീണ്ട ലിസ്റ്റാണ്. ഏതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വിനയം വേണം. നമുക്കറിയാം വിനയം ഒരു നല്ല ക്വാളിറ്റി തന്നെയാണ്. ഗർവില്ലായ്മ എന്ന് പറഞ്ഞാൽ അഹംഭാവം, അഹങ്കാരം അല്ലെ, ഉണ്ടാവാതിരിക്കുക. അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാൽ കൊതുവിനെ കൊല്ലാതിരിക്കുക, അങ്ങനെയൊന്നല്ല. അഹിംസ എന്ന് പറഞ്ഞാൽ ഏതൊരു ജീവന്റെയും ഉയർച്ചയെ തടയരുത്. നമ്മള് അവര് ഉയർച്ചയ്ക്ക് സഹായിക്കുകയാണ് നമ്മൾ വേണ്ടത്. അങ്ങനെ ചെയ്യുന്നതൊക്കെ അഹിംസയാണ്. പിന്നെ ക്ഷമ നമുക്കറിയാം. ലാളിത്യം എന്ന് പറഞ്ഞാൽ സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. അത് മതി. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കല് എല്ലാ ശാസ്ത്രങ്ങളിലും പറഞ്ഞത് തന്നെയാണ് അല്ലെ? ഒരു ആത്മീയ ഗുരു വേണം എപ്പോഴും. ശുചിത്വം. 2 നേരം കുളിച്ചാൽ മാത്രം ശുചിത്വമായില്ല. ചിന്തകൾ ശുചിയാവണം. നമ്മുടെ വാക്കുകള്, പ്രവൃത്തി എല്ലാം ശുദ്ധമായിരിക്കണം. സ്ഥൈര്യം, സ്ഥിരത ഉണ്ടാവണം. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഇന്നു മുതൽ ഞാൻ നന്നാവാൻ തീരുമാനിച്ചു, നാളെ ആവുമ്പോൾ മാറ്റി ചിന്തിക്കരുത് അല്ലെ? സ്ഥിരത വേണം. ആത്മസംയമം എന്ന് പറഞ്ഞാൽ ദ്വന്ദ്ങ്ങളിലെ ഒന്നും എക്സ്ട്രീം എന്ത് വന്നാലും ഒരേപോലെ ഉണ്ടാവണം. സുഖമാവട്ടെ ദുഃഖമാവട്ടെ അല്ലെ, അതിലൊക്കെ ഒരേപോലെ ആത്മസംയമനം ഉണ്ടാവാം. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. ഇപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ വലിയ ആസക്തി ഒന്നും പാടില്ല. മിഥ്യാഹങ്കാരം ഇല്ലായ്മ. വെറുതെ നമ്മുടെ പണം, പദവി അതിലൊക്കെ എങ്ങനെ അഹങ്കാരം നല്ലതല്ല. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം ഉണ്ടാവണം. ഏതിനെ കുറിച്ച്? ഈ ജന്മ, മൃത്യു, ജര, വ്യാധി ഇതൊക്കെ നമ്മൾക്ക് അനുഭവിച്ചേ മതിയാവുന്ന, എല്ലാവരുടെ ജീവിതത്തിലും ഇതൊക്കെ കൂടിയേ കഴിയൂ എന്നുള്ള ബോധ്യം ഉണ്ടാവുക. വൈരാഗ്യം എന്ന് വെച്ചാൽ പകയല്ല, രാഗമില്ലാതിരിക്കുക, ഒന്നിനോടും അറ്റാച്ച്ഡ് ആവാതിരിക്കുക, രാഗദ്വേഷങ്ങളൊന്നും ഇല്ലാതെ വൈരാഗ്യം. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് വെച്ചാല് മക്കളെ, ഭാര്യയോ വീടോ ഒന്നും നോക്കണ്ടെന്നല്ല. എല്ലാ കർത്തവ്യവും നമ്മൾ ചെയ്യണം, പക്ഷെ ഡിറ്റാച്ച്ഡ് ആയിക്കൊണ്ട് ചെയ്യാം. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. എന്തു വന്നാലും ഒരു സമഭാവന, ക്ഷോഭയില്ലാതെ എല്ലാത്തിനെയും ഫേസ് ചെയ്യുക, എല്ലാതും അഭിമുഖീകരിക്കുക. എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. ഭഗവാനില് നിഷ്കളങ്കമായിട്ടുള്ള സ്ഥിരഭക്തി, അനന്യഭക്തി ഉണ്ടാവണം. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ചിലവർക്കൊന്നും പറ്റില്ല അല്ലെ? തനിയെ താമസിക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ അതൊക്കെ ശീലിക്കണം. ഒന്നാമത്തെ കാര്യം, അങ്ങനെ വരുമ്പോ നമ്മുടെ ചിത്തം ചഞ്ചലമാവില്ല, നമുക്ക് ഏകാഗ്രത കിട്ടും, ഭഗവാനെ ഓർക്കാൻ സാധിക്കും. പിന്നെ പ്രായമാവുമ്പോ മക്കളൊന്നും ചിലപ്പോ ആരും കൂടെ ഉണ്ടായിന്ന് വരില്ല. അപ്പൊ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യണത് നല്ലതാ. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ എന്ന് വെച്ചാൽ ദുസ്സംഗത്തിൽ നിന്ന് ഒഴിവാവുക. എല്ലാവരിൽ നിന്നും മാറി നിന്നിട്ട് ജീവിക്കാൻ പറ്റില്ല അല്ലെ? ഭക്തരുടെ കൂടെയൊക്കെ സംഘം ആവാം. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയല്. എന്താണ് നമ്മുടെ കർത്തവ്യം എന്നറിയണം. നമ്മള് ഭഗവത് ദാസരാണ്,
ഭഗവത് സേവനമാണ് നമ്മുടെ കടമ എന്നുള്ള ആ ആത്മസാക്ഷാത്കാരത്തിനെ കുറിച്ചൊക്കെ പ്രാധാന്യം മനസ്സിലാക്കണം. ഈ ഭൗതികതയുടെ നിരർത്ഥകതയെ കുറിച്ചൊക്കെ അറിയണം. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ, ഭഗവാനെ കുറിച്ച് വീണ്ടും വീണ്ടും അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാവണം. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങള് ഇവയെല്ലാം ജ്ഞാനമാണ്, ഇവയല്ലാതെയുള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ ഡിക്ലെയർ ചെയ്യണത് ഇത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മളിലില്ല എങ്കില് അതൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതിൽ പറയാത്ത എന്തെങ്കിലും നമ്മുടെ അടുത്തുണ്ടോ, അതിനെയൊക്കെ മാറ്റിക്കളയാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മൾ ഒരു ജ്ഞാനിയാവുക, ഭക്തനാവുക, അല്ലേ? ഭൂതനാവുക, ആത്മാരാമനാവുക എന്നൊക്കെ പറയാ, അല്ലെ? സ്ഥിതപ്രജ്ഞനാവുക. അങ്ങനെയൊക്കെ ആവണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങള്, മേൽപ്പറഞ്ഞ ഈ ലിസ്റ്റ് ഉണ്ടല്ലോ, ഈ ഗുണങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവണം. ഇതല്ലാത്തതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അപ്പൊ ഇവിടെ നോക്കൂ, ജന്മ, മൃത്യു, ജര, വ്യാധിയാണ് കാണിച്ചിരിക്കുന്നത്. ആ പരിഹാര്യമായിട്ടുള്ള കാര്യങ്ങളാ ഇതൊക്കെ. എല്ലാവർക്കും ജീവിതത്തില് അനുഭവിച്ചേ മതിയാവൂ. സെലിബ്രിറ്റി ആയിട്ട് വലിയ ബോളിവുഡ് സ്റ്റാർ ആയിരുന്നു, അല്ലേ? കുറെ കഴിഞ്ഞപ്പോ ഇതുപോലെയായി. എല്ലാവരുടെയും സ്ഥിതി ഇത്രയേ ഉള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരമായതിന് നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മകർമ്മങ്ങളുടെ പടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പൊ എങ്ങനെയാ നമ്മള് പാപ കർമ്മങ്ങള്, ഫലങ്ങളൊക്കെ തുടച്ചു മാറ്റുക? മന്ത്രജപം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. 15ാമത്തെ ശ്ലോകം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം ആസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടുത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുവെങ്കിലും അനാസക്തനാണ്. ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഭഗവാൻ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. എന്നാലോ ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളൊക്കെ അതീന്ദ്രിയമാണ്, ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്. പക്ഷേ ഭഗവാനോ ഇതിലൊന്നും ആസക്തിയില്ല, ഒട്ടലില്ല. ത്രിഗുണങ്ങൾക്കൊക്കെ അതീതനാണ്. എന്നാലോ ത്രിഗുണങ്ങളുടെ യജമാനനും ഭഗവാൻ തന്നെയാണ് എന്നാണ്. ഇപ്പൊ ജീവസത്തകളുടെ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. എന്നാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളോ അഭൗതികങ്ങളാണ്, സ്പിരിച്വൽ സെൻസസ് ആണ്, മാലിന്യം തീണ്ടാത്തവ. ജീവികളുടെ ഹൃദയത്തിൽ കുടികൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്തും ഭഗവാൻ അറിയാം, അല്ലേ? പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഓരോ ജീവികളുടെയും ഭഗവാൻ അറിയാം. 18ാമത്തെ ശ്ലോകം. ജ്യോതിഷാമപി തജ്ജ്യോതി തമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഭഗവാൻ സർവജ്യോതിസുകളുടെയും സ്രോതസ്സാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെയൊക്കെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും എല്ലാം അവിടുന്നാണ്. അറിവ് ഭഗവാനാണ്. അറിയേണ്ടുന്നതും ഭഗവാനെയാണ്. അറിവിന്റെ ലക്ഷ്യവും ഭഗവാനാണ്. സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ഭഗവാനാണ്. ഭഗവാൻ ജ്യോതി സ്വരൂപനായതിനാൽ തന്നെ ആധ്യാത്മിക സാമ്രാജ്യത്തില് സൂര്യചന്ദ്രാദികളുടെ പ്രസക്തിയില്ല. അവിടെ എത്താൻ ഉത്സുകരായവർക്കോ സർവഭൂത ഹൃദയസ്ഥനായ പരമാത്മാവ് തന്നെ ജ്ഞാനം നൽകുകയാണ്. സർവഭൂതങ്ങളുടെയും യജമാനനും ആത്യന്തിക ആശ്രയവും ഭഗവാനാണ് എന്നറിയണം.
ഭഗവാൻ സംതൃപ്തനായാൽ ലോകം മുഴുവനും സംതൃപ്തി ഉണ്ടാവും. നമ്മളപ്പോ ഭഗവാന്റെ ഹിതത്തിനായിട്ട് കർമ്മങ്ങൾ ചെയ്യാണ് വേണ്ടത്. ഒരു കഥ പറയട്ടെ. ഇവിടെ പാണ്ഡവര് വനവാസ കാലത്ത് ഒരിക്കല് അവിടെ ദുർവാസ മഹർഷി കുറെ ശിഷ്യരോടൊത്ത് അവിടെ വരികയാണ്. ആഹാരം കഴിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ആഹാരം വേണം എന്ന്. ദ്രൗപദി പ്രാർത്ഥിച്ചു. കാരണം ഈ അക്ഷയപാത്രം കഴുകി വെച്ചു. എല്ലാവരുടെയും ആഹാരം കഴിഞ്ഞ് കഴുകി വെച്ചാ പിന്നെ അന്നത്തെ ദിവസം ആഹാരമൊന്നും അതിൽ നിന്ന് ലഭിക്കില്ല. അപ്പോഴ് ദുർവാസ മഹർഷിക്കും ശിഷ്യർക്കും ആഹാരം കൊടുത്തില്ലെങ്കിൽ ശപിക്കുകയും ചെയ്യും. എന്ത് ചെയ്യും? ദ്രൗപദി ഉടനെ പ്രാർത്ഥിച്ചു, കൃഷ്ണ രക്ഷിക്കൂ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവര് കൃഷ്ണയും ദ്രൗപദിയും കൃഷ്ണനും ഫ്രണ്ട്സാ. ദ്വാരകയിൽ നിന്ന് കാമ്യകവനത്തിലേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് കൃഷ്ണൻ എത്തി. അപ്പൊ പറയാണ്, കളിയാക്കിക്കൊണ്ട് പറയാ, ഓ ദ്രൗപദി, എനിക്ക് വിശക്കുന്നു, വല്ലതും കഴിക്കാൻ തരൂ എന്ന് കൃഷ്ണൻ പറഞ്ഞു. കൃഷ്ണ, എന്തിനാ എന്നെ വെറുതെ വിഷമിപ്പിക്കണേ? ഞാനേ വിഷമത്തിലായിട്ടാണ് നിന്നെ വിളിച്ചത്. ഇങ്ങനെയാണ് ദുർവാസ മഹർഷിക്കും ശിഷ്യർക്കും ആഹാരം കൊടുക്കാൻ. അപ്പോ കൃഷ്ണൻ പറഞ്ഞു, ആ പാത്രം നോക്കൂ, അതിലൊരു ഒരു മണി അരി കിടപ്പുണ്ടാവും, അതെടുത്തു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് എടുത്തു. അത് കൃഷ്ണൻ അത് കഴിച്ചപ്പോ ഈ എല്ലാവർക്കും തൃപ്തിയായി. അത് കഴിഞ്ഞിട്ട് സ്നാനത്തിന് പോയ ദുർവാസാവിനെയും ശിഷ്യന്മാരെയും വിളിക്കാനായിട്ട് ആഹാരത്തിന് വിളിച്ചോളൂ എന്ന് പറയാണ് കൃഷ്ണൻ. അവരെ ആഹാരത്തിന് വിളിക്കാൻ വേണ്ടി ഭീമൻ പോയപ്പോ അവര് ഓടി രക്ഷപ്പെട്ടു. അവർക്ക് കഴുത്തിനറ്റം വരെ സദ്യ കഴിച്ച ഫലാണ്. അപ്പോഴേ ഇനിയിപ്പോ ആഹാരം വേണമെന്ന് പറഞ്ഞിട്ട് ആ സ്നാനത്തിന് വന്ന, ഇനി ആഹാരം കഴിക്കാൻ ചെന്നില്ലെങ്കിൽ ഭീമന്റെ അടിയും കൊള്ളും എന്ന് പറഞ്ഞ് എല്ലാരും ഓടി രക്ഷപ്പെട്ടു. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ സംതൃപ്തനായാല് ഈ ലോകം മുഴുവനും സംതൃപ്തമായി എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകം. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പോ ഈ എന്താ പറയണേ, ഈ ഭൗതിക പ്രകൃതിയിൽ വന്നു കഴിഞ്ഞാല് ഈ ജീവാത്മാവിന് പിന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ പ്രഭാവത്താലാണ് പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള ജീവിത രീതിയാണ് കൈക്കൊള്ളുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങള്, തമോ ഗുണം ഉള്ളവര് ചീത്ത പ്രവൃത്തികൾ ചെയ്യും. അപ്പോഴ് അവർക്ക് ചീത്ത യോനികളില്, നീച യോനികളില് പിറവിയെടുക്കേണ്ടി വരും പിന്നീട്. എന്നാൽ സത്വഗുണമുള്ളവരൊക്കെയോ നന്മകളാ ചെയ്യുക, പുണ്യപ്രവൃത്തികളാ ചെയ്യുക. അങ്ങനെയുള്ളവര് വീണ്ടും വീണ്ടും നല്ല നല്ല ഉയർന്ന യോനികളില് ജന്മങ്ങൾ കിട്ടും അവർക്ക്. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അവര് നല്ലതും ചീത്തയുമായ നാനായോനികളിൽ പിറവിയെടുക്കുന്നു. ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ് എന്നാണ് അല്ലെ. അപ്പൊ ഇപ്പോഴും നമ്മൾ എന്താണോ ചെയ്യണേ, സത്കർമ്മങ്ങള് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താല് അടുത്തത് നമുക്ക് നല്ല ലൈഫ് കിട്ടും. അതല്ല മറിച്ചാണെങ്കിലോ മോശം ലൈഫായിരിക്കും കിട്ടുക. അപ്പൊ ഇവിടെ പല പല ജീവികളെ കാണിക്കുന്നുണ്ട് അല്ലെ. എല്ലായ്പ്പോഴും നമുക്ക് നരശരീരം കിട്ടിക്കൊള്ളണം എന്നില്ല അല്ലെ. ഇതിലേതെങ്കിലും ഒക്കെ ആയിട്ട് വെള്ളത്തിനടിയിലോ മണ്ണിനടിയിലോ ഒക്കെ ഒരുപാട് തരം ജീവികളുണ്ട്. അതിലൊക്കെ ഏതെങ്കിലും ഒക്കെ ആയിട്ട് നമ്മള് ചിലപ്പോ ജനിച്ചേക്കാം. ഇവിടെ എന്താ, ആസുരികവും ദൈവികവുമായിട്ടുള്ള ഗുണങ്ങളൊക്കെ എല്ലാവരിലും ഉണ്ട്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. ത്രിഗുണങ്ങളുണ്ട് അല്ലെ. നാളെയാണ് നമ്മള് 14ാം അധ്യായത്തിലാണ് നമ്മള് ത്രിഗുണങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. ഇപ്പോ 3 ഗുണങ്ങള് നമ്മളെ കൊണ്ട് ഓരോ കർമ്മം ചെയ്യിപ്പിക്കുകയാണ് അല്ലെ. അപ്പൊ അതില് സത്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഒക്കെ ചെയ്യാൻ നമ്മൾ പ്രേരിതരാവും. അങ്ങനെ ചിലപ്പോ ജീവാത്മാവ് ദേവനാവും, ചിലപ്പോൾ മനുഷ്യൻ, ചിലപ്പോഴോ വന്യമൃഗം പോലെ പെരുമാറും. അതൊക്കെ ഈ ഗുണങ്ങളുടെ അതിപ്രസരം കാരണമാണ്.
പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്ന് വരാം. ഇനി അടുത്ത ജന്മം നമുക്ക് ചിലപ്പോ എന്താ കിട്ടുക പറയാൻ പറ്റില്ല. ഇതങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നതത്രേ സത്യം. അങ്ങനെയുള്ള ആ സത്യം മനസ്സിലാക്കില്ല. നമ്മളൊക്കെ ഭൗതിക പ്രകൃതിക്ക് അധീനരാണ്. അങ്ങനെ ഉള്ള പ്രഭാവം കൊണ്ട്, ആ ഗുണപ്രഭാവം കൊണ്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോ ഈ ജനിമൃതികൾ ഇങ്ങനെ തുടർന്നു പോവാനേ പറ്റുള്ളൂ. അതിൽ നിന്ന് ഒരു മോചനം ഇല്ല. ഈ ഭൗതികതയിൽ നിന്ന്, ഈ ഭവസാഗരത്തിൽ നിന്നൊന്ന് മോചനം കിട്ടണ്ടേ, നമുക്കൊന്ന് കര കയറണ്ടേ? അത് പറ്റണുണ്ടാവില്ല. 24-ാമത്തെ ശ്ലോകം. യ ഏവം വേത്തി പുരുഷം പ്രകൃതിച്ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോഭിജായത്തെ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇപ്പൊ നമ്മള് ഏത് ലെവലിലാണെങ്കിലും പോട്ടെ, കുഴപ്പമില്ല. നമ്മൾ എന്ത് വേണം? ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച് നന്നായിട്ട് അറിയണം. ജീവാത്മാവിനെ കുറിച്ച് അറിയണം. ഈ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുമായുള്ള അന്യോന്യ ബന്ധത്തിനെ കുറിച്ച് അറിയണം. ഇതൊക്കെ വിശദമായിട്ട് അറിഞ്ഞവർക്ക് നിശ്ചയമായിട്ട് മോക്ഷം ലഭിക്കും എന്നാണ്. ഇപ്പോഴത്തെ അവസ്ഥ നമ്മളിപ്പോ ഏത് ലെവലിലായിക്കോട്ടെ, ലോവർ ലെവലിലായാലും ശരി, ഏതായാലും ശരി, അവർ വീണ്ടും ജനിക്കില്ല. ഈ ഭൂമിയിൽ നിന്ന് അവർക്ക് ഭവസാഗരം തരണം ചെയ്യാൻ അവർക്ക് സാധിക്കും. ജീവാത്മാവ് എങ്ങനെയാണ് ഈ ഭൗതികതയിൽ വന്നത്? ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഇച്ഛിച്ച ജീവാത്മാവിന് ആഗ്രഹപൂർത്തിക്കനുസരിച്ച് ശരീരം നൽകി ഭഗവാൻ ഈ ഭൗതിക ലോകത്തേക്ക് അയച്ചതാണ്. നമ്മളൊക്കെ ധാമത്തില് തന്നെ ആയിരുന്നു. പക്ഷെ നമുക്ക് ഈ ഭൗതികതയില് ഈ സുഖങ്ങളൊക്കെ അനുഭവിക്കണമെന്ന് ആഗ്രഹം വന്നു. അപ്പൊ ഭഗവാൻ പിന്നെ ഇപ്പൊ മക്കളെ പഠിപ്പില് അവർക്ക് ഇഷ്ടമുള്ള ലൈനിൽ വിടും, അല്ലെ? നല്ല പാരന്റ്സ് അങ്ങനെയാ ചെയ്യാ. അതുപോലെ ഭഗവാനും അങ്ങനെയാ. അവർക്ക് ഭൗതികതയില് സുഖങ്ങൾ ആഗ്രഹിക്കണം എന്ന് പറഞ്ഞപ്പോ ശരി, അതിന് തക്ക ഒരു ശരീരം കൊടുത്ത് ഭൗതികതയിലേക്ക് വിട്ടു. പിന്നെ അവരിവിടെ നന്മ ചെയ്തിട്ടും തിന്മ ചെയ്തിട്ടും ഓരോരോ തരം ശരീരങ്ങൾ എടുത്ത് ജീവിക്കണു, മരിക്കണു, ജനിക്കണു, മരിക്കണു, അങ്ങനെ അവരിവിടെ വട്ടം കറങ്ങുകയാണ്. ഇനിയിപ്പോ സ്വധാമത്തിലേക്ക് വരണം, അല്ലെ? അതിന് ചില കാര്യങ്ങളൊക്കെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ ചെയ്തിട്ട് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നോളൂ തിരിച്ച്, അതല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് പോയിക്കോളൂ എന്നാണ്. അപ്പൊ മക്കളെ നിർബന്ധിക്കില്ല നല്ല പാരന്റ്സ്. നീ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊന്നും പറഞ്ഞിട്ട് നിർബന്ധിക്കില്ല. അവരുടെ താല്പര്യത്തിനനുസരിച്ച് മക്കളെ എല്ലാം പറഞ്ഞു കൊടുക്കും, അല്ലെ? ഇന്ന വഴിക്ക് പോയാൽ ഇന്ന പോലെ കാരിയർ ബിൽഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ നിന്റെ ഇഷ്ടത്തിന് ചെയ്തോളൂ എന്ന്. ഇപ്പൊ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഇച്ഛിച്ച ജീവാത്മാവിന് അങ്ങനെ ആഗ്രഹപൂർത്തിക്ക് അനുസരിച്ചാണ് നമ്മളൊക്കെ ഇവിടെ ഈ ഭൗതികതയിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ എന്താ വേണ്ടത്? മഹാപുരുഷന്മാരുടെയും ആചാര്യന്മാരുടെയും സഹവാസവും സ്വപ്രയത്നവും ഒക്കെ കൊണ്ട് നമ്മൾക്ക് നമ്മുടെ സ്ഥിതി മാറ്റിയെടുക്കണം, അല്ലെ? ഇങ്ങനെ പോയാ മതിയോ? ജനിക്കുക, മരിക്കുക, വേറൊരു ശരീരം എടുക്കുക, പിന്നെയും ജീവിക്കുക, പിന്നെ മരിക്കുക, അതുപോരാ, അല്ലെ? അതിനൊരു ശാശ്വതമായിട്ടുള്ള ആ ഒരു ധാമത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് എത്താനുള്ള മാർഗം വേണം. അപ്പൊ അവര് എന്തൊക്കെ വേണം? സോ സിമ്പിൾ. ഭൗതിക പ്രകൃതി, ജീവസത്ത, പ്രകൃതിയിലെ ഗുണങ്ങളുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ വിശദമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കുക. അങ്ങനെ വരുമ്പോ നമുക്ക് ജ്ഞാനായി, ഭഗവാനെ കുറിച്ചും പൂർണ്ണ ജ്ഞാനം ലഭിക്കും. അപ്പൊ പിന്നെ നമ്മൾക്ക് ഈ ഭൗതികതയിൽ ജനിമൃതികള് ഇല്ലാണ്ടാവും. 30-ാമത്തെ ശ്ലോകം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഈ പ്രകൃതിയാണ്, പ്രകൃതി സൃഷ്ടമാണ് നമ്മുടെ ഈ ശരീരം. ഭഗവാൻ ആജ്ഞ നൽകുന്നു, പ്രകൃതി അത് ഉണ്ടാക്കുന്നു. അങ്ങനെ പറഞ്ഞാ മനസ്സിലാവില്ല, അല്ലെ? ഇപ്പോ നമ്മള്
നമ്മൾ മരണശേഷം നമുക്ക് ജലമയമായിട്ടുള്ള ഒരു ശരീരമാണ് കിട്ടുക. ആ ജലമയ ശരീരം ഇപ്പൊ സ്വർഗത്തിലാണ് വിചാരിക്കുക. സ്വർഗത്തിന്റെ ആ പുണ്യത്തിന്റെ അക്കൗണ്ട് കഴിയുമ്പോൾ നമ്മളുടെ ആ ജലമയമായ ശരീരത്തിനെ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടും. അപ്പോഴും പിന്നെ അത് മഴയായിട്ട് ഭൂമിയിൽ പതിക്കും. പിന്നെ അത് ചെടികളായി മുളച്ച് ധാന്യങ്ങൾ ഉണ്ടാവും. ആ ധാന്യങ്ങള് ഏതെങ്കിലും ഒരു പിതാവാകാനുള്ള ഒരാൾ അത് ഭക്ഷിക്കും. പിന്നെ അത് ഒരു മാതൃ ഗർഭത്തിലേക്ക് ബീജശുക്ലങ്ങളായിട്ട് നിക്ഷേപിക്കപ്പെടും. അത് പിന്നെ ഒരു ശരീരമായിട്ട് വളരും. അങ്ങനെയാണ് വേറെ വേറെ പുനർജന്മമായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോ ആ ഭൗതിക പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ശരീരം, ആ ശരീരമാണ് എല്ലാ പ്രവർത്തനവും ചെയ്യണത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നറിയുന്നവൻ യഥാർത്ഥത്തിൽ ദർശിക്കുന്ന ആളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തതിൽ പറയും പരമാത്മാവാണ് എല്ലാം ചെയ്യിക്കുന്നത്, അങ്ങനെയും പറയും. അപ്പോ ജീവാത്മാവിന്റെ ലക്ഷണം എന്താണ്? പ്രജ്ഞ, അവബോധം, കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയും. അപ്പൊ മുൻ ജന്മങ്ങളിലൊക്കെയുള്ള ആഗ്രഹങ്ങൾ മുൻനിർത്തിയിട്ടാണ് നമുക്കിപ്പോ ഈ ശരീരം ലഭിച്ചിരിക്കണത്. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഈ ശരീരം നൽകപ്പെട്ടു. ആ ശരീരം കൊണ്ട് തദനുസൃതം നമ്മൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശരീരത്തിന് അനുയോജ്യമായുള്ള വസ്ത്രമല്ലേ തിരഞ്ഞെടുക്കണേ. 36, 32 അങ്ങനെ പലർക്കും പലതാണ് അല്ലെ യോജിച്ച ഡ്രസ്സിന്റെ അളവ്. അങ്ങനെയുള്ള നമ്മൾ ശരിക്കും കറക്റ്റ് അളവിനുള്ള ഡ്രസ്സ് സ്വീകരിക്കും. അതുപോലെ ജീവാത്മാവിന്റെ ആഗ്രഹവും കർമ്മവും അനുസരിച്ച് ശരീരം സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ശരീരമാകുന്ന വസ്ത്രം ലഭിക്കുകയാണ്. ആത്മാവിന്റെ വസ്ത്രമാണ് ശരീരം. അങ്ങനെ അവർക്ക് എന്തൊക്കെ നോക്കിയിട്ടാണ്? ആഗ്രഹവും കർമ്മവും അനുസരിച്ചിട്ടാണ് ആ ശരീരം ലഭിക്കുന്നത്. വസ്ത്രാണ് ആത്മാവിന്റെ. പരമപുരുഷൻ ആസൂത്രണം ചെയ്യുന്ന ഒരു യന്ത്രമാണ് ശരീരം എന്നുള്ളത്. ആഗ്രഹങ്ങൾ ഹേതുവായിട്ടാണ് നമുക്ക് സുഖദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മളല്ല കർമ്മങ്ങൾ ചെയ്യുന്നത്, ഉള്ളിലിരുന്ന് പരമാത്മാവ് അത് ചെയ്യിക്കുന്നതാണ്. 34-ാമത്തെ ശ്ലോകം. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ശരീരത്തിനെ പ്രകാശമാനമാക്കുന്നത് ജീവാത്മാവാണ്. ഏതുപോലെ? സൂര്യൻ ഈ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്ന പോലെ. സൂര്യനില്ലെങ്കിൽ നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ഇരുട്ട് നിറഞ്ഞതാണ് അല്ലെ. സൂര്യചന്ദ്രന്മാരാണ് അതിൽ പ്രകാശം കൊടുക്കുന്നത്. അപ്പോ സൂര്യൻ ഈ വിശ്വത്തിൽ എങ്ങും വെളിച്ചം പരത്തുന്നു. അതുപോലെ നമ്മുടെ ഉള്ളില്, നമ്മുടെ ശരീരത്തിന്റെ അകത്ത് ജീവാത്മാവ് ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താലെ പ്രകാശമാനമാക്കുകയാണ്, ചൈതന്യവത്താക്കുകയാണ് ചെയ്യണത്. സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവാണ് അല്ലെ. സൂര്യപ്രകാശം വരുമ്പോ സൂര്യൻ ഉദിച്ചു നമ്മൾ പറയും. അതുപോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. നമ്മളുടെ ഒരു വിരല് ഒരു അനങ്ങണമെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഉള്ളിൽ ആ പ്രജ്ഞ ഉണ്ടാവണം അല്ലെ, ആ ആത്മചൈതന്യം ഉണ്ടാവണം. ശരീരത്തിൽ ആത്മാവുള്ളപ്പോള് പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടാവും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിലോ പ്രജ്ഞ അവശേഷിക്കുന്നില്ല, അവബോധം ഇല്ല, പിന്നെ ജഡമായി മാറി അല്ലെ. അപ്പോ ജീവസത്തയുടെ സമ്പർക്കത്തിലൂടെ ഈ ഭൗതിക ശരീരം ഒരു പ്രവർത്തിക്കുന്ന യന്ത്രമായിട്ട് വികസിക്കുകയാണ് ചെയ്യണേ. അപ്പൊ ശാരീരിക യന്ത്രത്തിന്റെ അടിസ്ഥാനം എന്താണ്? ജീവാത്മാവാണ്. ഈ ജീവസ്പർശി അതിൽ നിന്ന് അകന്നാല് ഉടനെ ഈ ശരീര യന്ത്രം ഉണ്ടല്ലോ അത് ഉപയോഗശൂന്യമാവും. എല്ലാ ഭൗതിക ഊർജത്തിന്റെയും ഉറവിടം ആരാണ്? പരമാത്മാവാണ് അല്ലെ. ആ ആത്മാവിന്റെ ചൈതന്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ശാരീരിക യന്ത്രം ഉണ്ടല്ലോ ഒന്നിനും കൊള്ളില്ല, ജഡായി, പിന്നെ ഒന്നും പ്രവർത്തനക്ഷമമാവില്ല എന്നാണ്. ഇവിടെ എന്താണ് കാണിച്ചത്? കത്തി, രണ്ടു കൂട്ടരുടെയിലും കത്തി ഉണ്ട് അല്ലെ. ഒന്ന് റോങ് കാര്യത്തിന്, ഒന്ന് റൈറ്റ് കാര്യത്തിന്. ഇപ്പൊ കള്ളന്റെ കയ്യിലൊക്കെ കത്തി കിട്ടിയാൽ ഉപദ്രവിക്കും അല്ലെ മറ്റുള്ളവരെ. എന്നാ ഒരു സർജന്റെ കയ്യിലാണെങ്കിലോ ജീവൻ രക്ഷിക്കുകയാണ് ചെയ്യണത്. 35
ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതിമോക്ഷം ജായേ വിദുര്യാന്തി തേ പരം. ശരീരത്തിന്, അതായത് ക്ഷേത്രം നമ്മൾ പഠിച്ചു. ശരീരത്തിന്റെ പുതിയ വാക്ക് നമ്മൾ പഠിച്ചു, ക്ഷേത്രം. ആത്മാവിന്റെ പുതിയ വാക്ക് നമ്മൾ കണ്ടു, ക്ഷേത്രജ്ഞൻ, അല്ലേ? അപ്പൊ ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഇത്ര എളുപ്പമാണ് അല്ലേ പരമപദം പ്രാപിക്കാന്? ഇപ്പൊ എന്തൊക്കെ അറിയണം? ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയണം. ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ജ്ഞാനം ഉണ്ടാവണം. ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണ്, എന്തു ചെയ്താലാണ് നമുക്ക് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി കിട്ടുക, അതറിയാം. അത്രേ അറിഞ്ഞാ മതി, പിന്നെ നമുക്ക് പരമപദം കിട്ടുകയായി. ഇത്രയും സോ ഈസി അല്ലേ? ഇപ്പൊ ശരീരവും അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് വിശദീകരിച്ചു തരികയാണ് ഭഗവാൻ. ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും അവസരം വേണം. സത്സംഗം, അതാണ് വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമികമായിട്ടുള്ള ആവശ്യം. ദുസ്സംഗം വേണ്ട. ഭക്തരുമായിട്ട് സംഘം ചെയ്യാൻ, വ്യവഹരിക്കാൻ, കൂടിക്കഴിയാൻ അവസരം കിട്ടണം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. ഈ ജഡപദാർത്ഥമായിട്ടുള്ള ഈ ശരീരം അതും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നെ അതാണ്. അർജുനൻ ഇവിടെ കൃഷ്ണൻ ഗുരുവായിട്ട് കിട്ടി അല്ലെ? ആധ്യാത്മിക ആചാര്യന്റെ വിവിധ ഉപദേശങ്ങളാല് ശിഷ്യൻ ജീവിതത്തെക്കുറിച്ചുള്ള ഈ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്നൊക്കെ മുക്തനാവും. ഈ ശരീരം ജഡമാണ്. അതിനെ 24 മൂലകങ്ങളായിട്ട് വിശകലനം ചെയ്യാൻ സാധിക്കും. ഒരു സ്ഥൂലമായ ആവിഷ്കാരമാണ് ഈ ശരീരം എന്നത്. മനസ്സും വൈകാരിക വൃത്തികളും സൂക്ഷ്മ ആവിഷ്കാരമാണ് അതിൻ്റെ. ഈ 2 വിഭാഗങ്ങളുടെയും സങ്കലനാണ് ജീവലക്ഷണങ്ങള്. ഇവയ്ക്കെല്ലാം ഉപരി ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ജീവാത്മാവിന്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ പ്രവർത്തിപ്പിച്ചു പോരുന്നത്. പരമാത്മാവിന്റെ സ്ഥിതിയും അറിയാൻ കഴിയണം നമുക്ക്. അങ്ങനെ വരുമ്പോൾ നമ്മള് ആധ്യാത്മിക ലോകപ്രാപ്തിക്ക് അർഹരാവും എന്നാണ്. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭക്തരുമായിട്ട് സഹകരിക്കണം. അങ്ങനെ ഭഗവാനെ മഹത്വപ്പെടുത്തുന്നതിലൂടെ മാത്രമാണ് ജീവിതത്തിന്റെ പൂർണ്ണത കൈവരിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഒരു ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ഉജ്ജ്വല കഥാപാത്രമായിട്ടുള്ള ഉദ്ധവരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉദ്ധവൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ കൃഷ്ണന്റെ സുഹൃത്താണ്, മധുരയിലെ മന്ത്രിയാണ്. ഒരു ദിവസം ശ്രീകൃഷ്ണൻ ഇങ്ങനെ ഉദ്ധവരോട് പറയാണ്, സുഹൃത്തല്ലേ, അപ്പൊ ഉദ്ധവരോട് പറയാണ്, ഉദ്ധവ തന്നോട് എനിക്ക് എത്ര ഇഷ്ടാണെന്നോ എന്ന് ചോദിക്കാണ്. അപ്പൊ ഉദ്ധവര് പറഞ്ഞു, അങ്ങ് തന്നെ പറയൂ എത്ര ഇഷ്ടാണ്. അപ്പോ പറഞ്ഞു, അങ്ങയോട് എത്ര ഇഷ്ടമാണോ അത്ര എനിക്ക് ബ്രഹ്മാവിനോടില്ല എന്ന് പറയാണ്. ബ്രഹ്മാവിനോടുള്ളേക്കാളും ഇഷ്ടം കൂടുതലാണത്രേ ഉദ്ധവരോട്. അപ്പൊ ഉദ്ധവര് ചോദിച്ചു, ശിവനോട് ഇഷ്ടാണോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എന്നാ ശങ്കര, ഇല്ല, എനിക്ക് ശിവനോട് തന്നോടുള്ള ഇഷ്ടത്തിന് അത്രയ്ക്ക് ഇഷ്ടമില്ല. അങ്ങനെയെങ്കിൽ സംഘർഷണേട്ടനോടോ എന്ന് ചോദിക്കുക. ഇല്ല. അപ്പൊ ചെവിയിൽ വന്നിട്ട് ചോദിച്ചു, എന്നാലും ലക്ഷ്മിയോട് എന്ന് ചോദിച്ചു. അപ്പൊ കൃഷ്ണൻ ചുറ്റും നോക്കി, ലക്ഷ്മി അവിടെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പറഞ്ഞു, ശ്രീ ഇല്ല, എനിക്ക് ലക്ഷ്മിയോടും തന്നോടുള്ള അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത്രയ്ക്ക് എനിക്ക് അങ്ങയെ ഇഷ്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ കാരണം ഇത്രയ്ക്ക് ഉദ്ധവരോട് ഇഷ്ടപ്പെടാൻ? ഉദ്ധവർക്ക് ഭക്തിയുണ്ട്, അറിവുണ്ട്, രണ്ടും വേണം. ജ്ഞാനവും വേണം, ഭക്തിയും വേണം. വൃഷ്ണീനാം പ്രവരോ മന്ത്രി കൃഷ്ണസ്യ ദൈദാസഖ ശിഷ്യോ ബൃഹസ്പതേ സാക്ഷാത് ഉദ്ധവോ ബുദ്ധിസത്തമ എന്നാണ്. ഇപ്പൊ വൃഷ്ണീനാം പ്രവരോ മന്ത്രി, വൃഷ്ണികളുടെ മിടുക്കനായ മന്ത്രിയാണ്
കൃഷ്ണസ്യ ദൈതാസഖ, കൃഷ്ണന്റെ ഉത്തമ സുഹൃത്താണ്. ശിഷ്യോ ബൃഹസ്പതേ സാക്ഷാൽ ബൃഹസ്പതിയുടെ ശിഷ്യനാണ്. ഉദ്ധവര് ബുദ്ധിസത്തമനാണ്. ഭഗവാൻ ഒന്ന് കണ്ണനക്കിയാല് അതിന്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട് ഉദ്ധവർക്ക്. ഭഗവാന്റെ കൂടെ തന്നെയാ എപ്പോഴും. ഒരിക്കല് കൃഷ്ണൻ ഇങ്ങനെ മ്ലാനവദനായിട്ട് ഇരിക്കണ കണ്ടപ്പോ ഉദ്ധവര് ചോദിക്കാണ്, എന്താ കൃഷ്ണ ആലോചിക്കുന്നേ എന്ന്. അപ്പോ പറഞ്ഞു കൃഷ്ണൻ, എന്താണെന്ന് അങ്ങ് തന്നെ പറയൂ എന്ന്. അപ്പൊ പറഞ്ഞു ഉദ്ധവര് പറഞ്ഞു, വൃന്ദാവനത്തെ കുറിച്ച് ഓർത്തിട്ടായിരിക്കും അല്ലേ അമ്മയുടെയും അച്ഛന്റെയും ഒക്കെ അടുത്തുനിന്ന് പോന്നില്ലേ മധുരയിലേക്ക്. ഗോകുലത്തിലെ പശുക്കുട്ടികള്, ഗോപികമാര്, ഇതൊക്കെ ആലോചിച്ചിട്ടല്ലേ വിഷമം? ആ അതെ എന്ന് പറഞ്ഞു കൃഷ്ണൻ. അപ്പൊ എന്നാൽ ഒരു കാര്യം ചെയ്തോളൂ, കൃഷ്ണൻ അവിടെ പോയിട്ട് ഒരു 3 മാസം നിന്ന് വന്നാ മതി എന്ന് പറയാണ് ഉദ്ധവര്. ഞാനിവിടെ ഉണ്ടല്ലോ, എല്ലാ കാര്യവും നോക്കി നടത്താം, മന്ത്രിയല്ലേ. അപ്പോ കൃഷ്ണൻ ചോദിച്ചു, അപ്പോഴോ പിന്നെയും തിരിച്ചു വരണ്ടേ 3 മാസം കഴിയുമ്പോ? അപ്പൊ പിന്നെ അവർക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. എന്നാ പിന്നെ ഒരു 3 മാസം കൂടി നിന്നോളൂ എന്ന് പറഞ്ഞു. അത് അങ്ങനെ പറ്റില്ല, ആത്യന്തികമായിട്ട് ദുഃഖം തീരാൻ എന്താ ചെയ്യണ്ടേ? എപ്പോഴും സമാധാനം ഉണ്ടാവണം വേണ്ടേ? അതിന് എന്താ ചെയ്യാ? അങ്ങിപ്പോ ബൃഹസ്പതിയുടെ ശിഷ്യനൊക്കെയാണ്, വലിയ ജ്ഞാനിയാണ്, എല്ലാ ശാസ്ത്രങ്ങളും അറിയണ ആളാണ്. അപ്പൊ അങ്ങ് പറയൂ, എന്താണ് ഇതിനൊരു പോംവഴി എന്ന്. അപ്പൊ ഉദ്ധവര് പറഞ്ഞു, സംശയമില്ല, അതിപ്പോ ആത്മജ്ഞാനം കൊണ്ട് തന്നെ സാധിക്കുള്ളൂ. എന്നാ പിന്നെ ഞാനല്ല, താൻ ഒരു 3 മാസം അവിടെ പോയി നിന്നിട്ട് അവർക്ക് ജ്ഞാനമൊക്കെ ഉപദേശിച്ച് ആത്മജ്ഞാനമൊക്കെ കൊടുത്തിട്ട് വരൂ എന്ന് പറയാണ്. അങ്ങനെ അച്ഛനമ്മമാർക്കും ഗോപികമാർക്കും ഒക്കെ എന്റെ സന്ദേശം അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പൊ പറഞ്ഞു, ഗോപികമാരുണ്ടല്ലോ, അവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അവര് സാധാരണ സ്ത്രീകളല്ല, എനിക്ക് വേണ്ടി എന്തും ത്യജിക്കുന്നവരാ അവര്. എനിക്കായിട്ട് ഈ ലോകമര്യാദകൾ പോലും വെടിഞ്ഞു. അപ്പൊ അവരെ ശ്രദ്ധിക്കണം എന്ന്. അങ്ങനെ ഉദ്ധവര് വൃന്ദാവനത്തിലെത്തി. നന്ദഗോപരുടെ അവിടേക്കാണ് ആദ്യം പോയത്. നന്ദഗോപര് സ്വീകരിച്ചു. കൃഷ്ണന്റെ കൂട്ടുകാരനല്ലേ, കൃഷ്ണനെ പോലെ തന്നെ കണക്കാക്കി. ഇപ്പൊ സംസാരമൊന്നുമില്ല. കൃഷ്ണൻ പോയതിൽ പിന്നെ കളി ചിരി ഒന്നുമില്ല. അങ്ങ് വന്നതിനാല് ഇപ്പോ യശോദ അടുക്കളയിൽ കയറി, അല്ലെങ്കിൽ അതുപോലും ഇല്ല. കൃഷ്ണൻ മകനാണ് എന്ന് ഇത്രയും കാലം കണക്കാക്കി, ഇപ്പോഴല്ലേ മനസ്സിലായത്? കുട്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, കൃഷ്ണൻ എപ്പോ വരും എന്ന്. അപ്പൊ പണ്ട് ഞാൻ അച്ഛനാണ് എന്നൊക്കെ പറയാമായിരുന്നു, ഇപ്പോഴോ ഒന്നുമില്ല. കാളിന്തിയിൽ കുളിക്കാൻ പോയാല് കാളിയമർദ്ദനം ഓർമ്മ വരും. അതുകൊണ്ട് ഇപ്പൊ കുളിമുറിയിലാ കുളിക്കണേ. നമസ്കരിക്കുമ്പോഴും ഓർമ്മ വരും കൃഷ്ണൻ വന്നിങ്ങനെ പുറത്ത് കയറിയിട്ട് ആന കളിക്കൂ അച്ഛാ എന്ന് പറയണത്. ഊണിന് ഉരുള ഉരുട്ടുമ്പോഴ് അച്ഛാ എനിക്ക് ആദ്യം എന്ന് പറഞ്ഞു വരും. അങ്ങനെ അപ്പോ ഒന്നുമില്ല, ഇതൊന്നും ഇപ്പൊ ചെയ്യാണ്ടായി. അപ്പൊ ഓർക്കുകയാണ്, ബൃഹസ്പതി ഗുരു പറഞ്ഞു തന്ന കാര്യങ്ങൾ ഉദ്ധവര് ഓർക്കുകയാണ്. ഭഗവത് സ്മരണ കൊണ്ട് മറ്റെല്ലാ കർമ്മങ്ങളും ഇല്ലാണ്ടാവണം. ഏതുപോലെ? കഷണ്ടിക്കാരന്റെ മുടി പോലെ എന്നാ പറയാ. നമ്മൾ പിടിച്ചു പറിച്ചിട്ടല്ല, തനിയെ പോകണം അല്ലേ? ആ ഭഗവത് സ്മരണ കൊണ്ട് മറ്റെല്ലാ കർമ്മങ്ങളും ഇല്ലാണ്ടാവുക തനിയെ. അങ്ങനെ പറഞ്ഞു. നന്ദഗോപര് പറഞ്ഞു, എന്റെ കാര്യം പോട്ടെ, യശോദയുടെ കാര്യം നോക്കൂ. അവരുടെ വിചാരം കൃഷ്ണനെ അന്ന് ഉരലിൽ കെട്ടിയിട്ടത് കൊണ്ട് പിണങ്ങിപ്പോയി എന്നാണ്. എങ്ങനെ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കുക ഞാന്? യശോദ ഉദ്ധവരെ കൂട്ടിക്കൊണ്ട് ഒരു മുറിയുടെ അവിടെ പോയി. ആ വാതില് കൃഷ്ണൻ വന്നാലേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞതാണ്. കൃഷ്ണനെ പോലെ കണക്കാക്കി ഉദ്ധവർക്ക് കാണിച്ചു കൊടുക്കാണ്. അവിടെ വാതില് തുറന്നപ്പോ എന്താ കണ്ടത്? പൊട്ടിയ കലങ്ങള്, കൃഷ്ണനെ കെട്ടിയ ഉരല്, കയറ്, കൃഷ്ണന്റെ വേണു ഉറക്കത്തില് പോലും താഴെ വെക്കാത്തതാ. ഒടക്കുഴല് മറന്നതാണോ എടുക്കാതിരുന്നതാണോ അറിയില്ല. എല്ലാം കണ്ട ഉദ്ധവര് തൊഴുതങ്ങോട്ട് നമസ്കരിച്ചു ആ അച്ഛനെയും അമ്മയും. നിങ്ങളാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാന്മാര്. എന്തിനാ ഭഗവാൻ അവിടം വിട്ട് ഇവിടേക്ക് വന്നത് എന്ന് ഞാൻ അതിശയിച്ചിരുന്നു. അപ്പോ നിങ്ങളെപ്പോലുള്ളവരെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ വന്നത്.
അപ്പൊ കൃഷ്ണൻ പറഞ്ഞ ആശ്വാസ വാക്കുകളൊക്കെ അവരോട് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു. അങ്ങനെ രാത്രി ഉറങ്ങി. രാവിലെ ഉണർന്നത് തന്നെ ഗോപസ്ത്രീകളുടെ നാമം കേട്ടിട്ടാ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ എന്ന്. ഇപ്പൊ പാലും തൈരും വെണ്ണയും ഒക്കെ വിക്കല അവർക്ക്. പക്ഷെ അവര് പാല് വേണോ തൈര് വേണോ അങ്ങനെയല്ല അവര് ചോദിക്ക. ഗോവിന്ദ ദാമോദര മാധവേദി എന്ന് പറയുമ്പോ ഗോവിന്ദ എന്ന് പറഞ്ഞ പാല് വേണോന്നാണ്. ദാമോദര എന്ന് പറഞ്ഞ തൈര് വേണോ, മാധവേദി എന്ന് പറയുമ്പോ വെണ്ണ വേണോ എന്നാണ്. അതൊക്കെ ആ കോഡ് ഭാഷയൊക്കെ അവിടെ ഉള്ളവർക്ക് അറിയാം. ഇപ്പോഴും വൃന്ദാവനത്തില് നടു റോട്ടിന്ന് മാറി നിൽക്കണമെങ്കിൽ രാധേ രാധേ എന്നാ പറയാ. രാധേ രാധേ എന്ന് പറഞ്ഞാ ഒന്ന് വഴി തരൂ, ഒന്ന് മാറി നിൽക്കൂ എന്നാ. അപ്പോ കൃഷ്ണന്റെ രൂപം മാത്രമേ മധുരയിലുള്ളൂ, നാമം ഒക്കെ വൃന്ദാവനത്തിലാണ് എന്നാ ഗോപികമാര് കരുതണത്. കൃഷ്ണനും രാമനും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്നാ അവർക്ക് കരുതാൻ ഇഷ്ടം. പോയതൊക്കെ വേറെ. നമ്മുടെ കൃഷ്ണൻ അങ്ങനെ മാമനെയൊക്കെ കൊല്ലോ? ഏയ്, നമ്മുടെ കൃഷ്ണനൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അവര് കരുതണത്. അപ്പൊ ഉദ്ധവര് എങ്ങനെയാണ് ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ച് ഭഗവാൻ അഴിച്ചു വെച്ച ചേല ധരിച്ചും ഭഗവാൻ കഴിച്ച് ബാക്കി ഭക്ഷണം കഴിച്ചും അഴിച്ച മാല ധരിച്ചും ഇപ്പൊ ഏതാണ്ടൊക്കെ ഭഗവാനെ പോലെ തന്നെ ആയിട്ടുണ്ട്. അങ്ങനെ അവിടെ രഥം മുമ്പിൽ നിൽക്കുന്നുണ്ട്. രാവിലെ കുളിച്ച് അവിടെ നിൽക്കാണ് ഉദ്ധവര്. പെട്ടെന്ന് ഗോപികകൾ കണ്ടിട്ട് കൃഷ്ണൻ വന്നു എന്ന് പറഞ്ഞിട്ട് ഓടി വരികയാണ്. അടുത്തെത്തിയപ്പോഴോ കൃഷ്ണനല്ല. താൻ ആരാടോ ഞങ്ങളുടെ കൃഷ്ണന്റെ വേഷമൊക്കെ കെട്ടിയിട്ട് വന്നിരിക്കണേ എന്ന്. അപ്പൊ ഉദ്ധവര് പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞയച്ചു വരുന്ന കൂട്ടുകാരനാണ് ഞാന് എന്ന് പറഞ്ഞു. ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവര് ചെവി പൊത്തി. കൃഷ്ണൻ പറഞ്ഞയച്ചു വന്നതാണെങ്കില് കൂട്ടുകാരനും ഏറെക്കുറെ ആ സ്വഭാവം തന്നെ ആവും. ഞങ്ങൾക്ക് കേൾക്കണ്ട ഒന്നും. പഴങ്ങൾ തീർന്നാല് പക്ഷികൾ മരം വിട്ടുപോകും. പഠിപ്പ് കഴിഞ്ഞാല് ശിഷ്യൻ ഗുരുവിനെ വിട്ടുപോകും. തേൻ കുടിച്ചു കഴിഞ്ഞാല് പിന്നെ പൂവിന്റെ കാര്യമൊന്നും വണ്ടുകൾ നോക്കാറില്ല. ഞങ്ങൾക്ക് കേൾക്കണ്ട. അപ്പൊ രാധാറാണി ഒരു ഗോപിക അവിടെ ഇരിക്കുന്നുണ്ട്. കണ്ണടച്ചിരിക്കുകയാണ്, ധ്യാനിച്ചിരിക്കുകയാണ്. ആ ഗോപികയുടെ പാദത്തില് ഒരു വണ്ട് വന്നു വീണു. കൃഷ്ണൻ തന്നെ വണ്ടായി വന്നു എന്ന് ഭക്തര്. ഇപ്പൊ ഭാഗവതത്തില് ഭ്രമരഗീതത്തില് വണ്ടേ, നീ ആ കള്ളകൃഷ്ണന്റെ കൂട്ടുകാരനല്ലേ? അവിടെയുള്ള യുവതികളുടെ കഴുത്തിലെ മാലയിലിരുന്ന നീയ് ഞങ്ങളെ തൊടണ്ട എന്ന് പറയാണ് ഗോപികമാര്. അപ്പൊ കൃഷ്ണനും ഉദ്ധവരും വണ്ടും ഒരേ നിറാന്നാ പറയണേ. കൃഷ്ണ കഥയാകുന്ന തേൻ കുടിക്കുന്ന ഉദ്ധവര്. ഇപ്പൊ കൃഷ്ണനെ പറ്റി ഞങ്ങൾക്ക് ഒന്നും കേൾക്കണ്ട. ഒരു അവതാരവും ശരിയല്ല അവന്റെ. മര്യാദാ പുരുഷോത്തമനായിട്ട് ക്ഷത്രിയനായിട്ട് വന്നു. എന്നിട്ടോ കാട്ടിലേക്ക് ഭാര്യയും കൊണ്ടുപോയി. എന്നാലും നോക്കാൻ പറ്റിയില്ല. രാവണൻ തട്ടിക്കൊണ്ടുപോയി. എന്നാ രാവണനെ കൊല്ലണം. അതിന് ഒരു വാനരനെ കൊന്നു അല്ലേ, ബാലിയെ. വീണ്ടും ഒരു പെൺകുട്ടി വന്നു, വിവാഹാഭ്യർത്ഥന ചെയ്തു. അതിനെ വിരൂപയാക്കി വിട്ടു. ശൂർപ്പണഖയുടെ കാര്യ. ഇനി ബ്രാഹ്മണനായിട്ട് വന്നപ്പോഴോ വാമനനായിട്ട് ബലിയെ നിരാലംബനാക്കിയില്ലേ? അപ്പോ അങ്ങനെ കുറെ കുറ്റങ്ങൾ ഇങ്ങനെ കൃഷ്ണനെ കുറിച്ച് പറയാണ് ഗോപികമാര്. എല്ലാം കേട്ട് കഴിഞ്ഞു. കുറെ കഴിഞ്ഞപ്പോ അവര് പറച്ചില് നിർത്തിയപ്പോ ഉദ്ധവര് പറഞ്ഞു, ഞാൻ അവിടെ ഒരു പൂ പറിച്ച് ഭഗവാന് കൊടുത്താല് ഇപ്പൊ കൃഷ്ണൻ പറയും ഗോപികമാരും ഇതുപോലെ തന്നെയാ ഗോപികമാര് ചെയ്യാ. അപ്പൊ എല്ലാം ഗോപികമാരെ കുറിച്ച് മാത്രമേ കൃഷ്ണന് പറയാനുള്ളൂ. ഞാനൊരു തമാശ പറഞ്ഞാ പറയും, ഇങ്ങനെ തന്നെയാ ഗോപികമാരും. വേഷ്ടി ഇട്ട് കൊടുത്താല്, കാല് തടവി കൊടുത്താല്, പീലി അണിയിച്ചു കൊടുത്താല് ഒക്കെ പറയും ഇതുപോലെ തന്നെയാ ഗോപികമാര് എന്ന്. അതൊക്കെ കേട്ടപ്പോ ഗോപികമാർക്ക് ഇഷ്ടായി, നല്ല സന്തോഷായി. ഞങ്ങളെ ഓർക്കുന്നുണ്ടല്ലോ കൃഷ്ണൻ, അത് മതി. അങ്ങനെ അവര് ഗോപികമാര് ഉദ്ധവരെ കൂട്ടിക്കൊണ്ടുപോയി എല്ലായിടവും കാണിച്ചു കൊടുക്കാണ്. കാളിന്തി, ഗോവർദ്ധനം ഒന്നും ഉദ്ധവര് കണ്ടിട്ടില്ല. ഭഗവാന്റെ ലീലകൾ നടന്ന എല്ലാ ഭാഗവും കാട്ടിക്കൊടുത്തു. ആ സമയത്ത് അവരുടെ കണ്ണിലെ ആ തിളക്കം, ആ വിനയം, ശ്രദ്ധ, ഭക്തി എല്ലാം കണ്ടിട്ട് ഉദ്ധവർക്ക് മനസ്സിലായി ഇവരോളം ഭക്തി ആർക്കും ഇല്ല. അവരുടെ പാദ നമസ്കാരം ചെയ്യാൻ പുറപ്പെട്ടു.
വന്ദേ നന്ദവ്രജ സ്ത്രീണാം പാദരേണുമഭീഷ്ണശ വ്യാസാം ഹരികഥോദ്ഗീതം പുനാദിഭുവനത്രയം. നിങ്ങളുടെ ആ പാദരേണുക്കൾ പതിച്ചാല് ഈ 3 ലോകങ്ങളും പരിശുദ്ധമാവും. അത്രയ്ക്കും നിങ്ങൾ ഉത്തമ ഭക്തകളാണ് എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് അടുത്ത് നിൽക്കൂ, ഞാൻ നിങ്ങളുടെ പാദം ഒന്ന് നമസ്കരിച്ചോട്ടെ. ഭയപ്പെടണ്ട, ഞാൻ നിങ്ങളെ തൊട്ട ശുദ്ധാക്കില്ല. നിങ്ങളുടെ പാദത്തിലെ ആ പൊടി അതൊന്ന് എനിക്ക് എന്റെ ശിരസിൽ ധരിച്ചാ മാത്രം മതി എന്ന്. അങ്ങനെ അവര് ഉദ്ധവർക്ക് ധാരാളം സമ്മാനങ്ങളൊക്കെ കൊടുത്തു ഗോപികമാര്. അങ്ങനെ ഉദ്ധവര് തിരിച്ചു ചെല്ലാണ്. അവിടെ ചെന്നപ്പോ ഭഗവാൻ ചോദിച്ചു, ഉദ്ധവരെ എന്തായി? അവരെയൊക്കെ ഉപദേശിച്ച് ഒക്കെ നന്നാക്കിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോ ഉദ്ധവര് പറഞ്ഞു, ഞാൻ പല സ്ഥലവും പോയിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഭക്തി ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാൻ അറിയണം, അതിനു വേണ്ടിയിട്ടല്ലേ അങ്ങ് എന്നെ അങ്ങോട്ട് അയച്ചത്. ഇപ്പൊ എന്തിനാ ഇതൊക്കെ ചോദിച്ച് എന്നെ പരിഹസിക്കണേ എന്ന്. ഹരേ കൃഷ്ണ. അതാണ് ഉദ്ധവരുടെ. അപ്പോ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാശ്രീ. എനിക്ക് ക്ലാസ് ഞാൻ ഒരു ഫംഗ്ഷനിൽ പോയിട്ട് ഓടി വന്നതാ. എവിടെ പോയാലും ഇപ്പൊ ഇതൊരു ചിന്ത മാത്രമേ ഉള്ളൂ, ക്ലാസ്സിന് മുൻപ് എത്തണം പറഞ്ഞിട്ട്. എന്നിട്ട് എനിക്ക് തുടക്കത്തിൽ കിട്ടിയില്ല, നെറ്റ് കുറച്ച് പ്രശ്നമായിരുന്നു. ഞാൻ 15-ാം അധ്യായം തൊട്ടിട്ടാണ് കേൾക്കാൻ തുടങ്ങിയത് മാതാശ്രീ. 15-ാമത്തെ ശ്ലോകം മുതലാണ് കേൾക്കാൻ അത് റെക്കോർഡഡ് ക്ലാസ് ഉണ്ടല്ലോ, അത് കേൾക്കാം. എന്താ നമുക്ക് ക്ലാസ് ഗ്രൂപ്പില് ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പൊ മാതാജിക്ക് സൗകര്യം ഉള്ളപ്പോ അത് നമുക്ക് എടുത്ത് കാണാം. ശരി. പിന്നെ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ ആരാ എഴുതിയതെന്ന് വെച്ചാ വായിച്ചോളൂ. മാതാജി പിന്നെ ഇതുണ്ടല്ലോ 24 ഘടകങ്ങൾ. അത് ഒന്നുകൂടെ പറയൂ മാതാജി. 5 പഞ്ചഭൂതങ്ങള്, പിന്നെ കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെ രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, അതൊക്കെ ഇല്ലേ. സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം. ഇതല്ലേ? ഒന്ന് സ്ലോ ആയിട്ട് ഒന്ന് വായിക്കോ മാതാജി. നോക്കട്ടെ കേട്ടോ, എവിടെയാണ്? ഇവിടെ ഉണ്ട്. ഇവിടെ സ്ലൈഡിൽ നോക്കിയാലും കിട്ടും മാതാജി. അവിടെ നമുക്ക് ഉണ്ടല്ലോ എല്ലാം. കണ്ടോ? ഈ സ്ലൈഡ് നോക്കിയാൽ നമുക്ക് എല്ലാം കിട്ടും. പറയണോ ഇപ്പൊ? അത് 5 ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്. ബുക്കിൽ നോക്കൊള്ളാം. അത് ഏത് ശ്ലോകത്തില്, എത്രാമത്തെ ശ്ലോകമാണ് മാതാജി? 6ഉം 7ഉം. 6, 7. അത് നോക്കണം മാതാജി. ഈ ബുക്ക് ഉണ്ട്, അത് നോക്കണം. നോക്കാം. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചല്ല. അതെ. ഭഗവാൻ അതിന് നൽകുന്ന ഉത്തരങ്ങൾ എന്തെല്ലാം? പറഞ്ഞോളൂ. എന്താണ് ക്ഷേത്രം? ശരീരം. ക്ഷേത്രമെന്നും അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. പ്രകൃതി എന്ന് പറഞ്ഞ ഭൗതിക പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹേതു. പുരുഷൻ എന്ന് പറഞ്ഞ
ആസ്വാദകൻ. ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്നവൻ, ആസ്വാദകൻ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും അറിയല്. ജ്ഞേയം, എന്തിനെയാണോ അറിയേണ്ടത് അത്, പരമാത്മാവിനെ കുറിച്ചും ഒക്കെ എന്തിനെ അറിഞ്ഞാൽ അറിവ് പൂർണ്ണമാവുമോ അതാണ് ജ്ഞേയം. ഓക്കെ, അടുത്തത് ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. എന്തിനെ കുറിച്ചാണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം. അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചോളൂ. സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാൻ ആര് തന്നെയാണ്? ഭഗവാൻ പരമാത്മാവാണ്. അടുത്തത് കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങൾ. അതിപ്പോ നോക്കിയിട്ട് 6-7 ശ്ലോകങ്ങളിലുണ്ട്, അത് നോക്കിയാൽ മതി. വേറെ മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ പൊടിപടലങ്ങളെ എങ്ങനെ തുടച്ചു മാറ്റാം? എങ്ങനെയാ? മന്ത്രം കൊണ്ട്, മഹാമന്ത്രം, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭക്തിയുത സേവനം കൊണ്ടും ജപത്തിലൂടെ. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോ നിങ്ങള് ക്വസ്റ്റ്യൻ മറ്റേ പരീക്ഷയ്ക്ക് 1 വേർഡ് ആയിട്ട് പറയണ്ട, ഒരു ചെറിയൊരു സെന്റൻസിൽ കൂടി വന്ന അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാ എന്താ പറയുക? പഞ്ചഭൂതം. ജനന മരണങ്ങൾ ഇല്ലാത്ത ഒന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ, അതെന്താ? ആത്മാവ്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട എന്താ കിട്ടുക? വീരസ്വർഗം. അതുപോലെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവനാരാ? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ദ്വന്ദ്ങ്ങള്, ഏതാണ് ഈ ദ്വന്ദ്ങ്ങള്? കാറിന്റെ പടം ദ്വന്ദ്ങ്ങൾ ഏതാ? സുഖം, ദുഃഖം, ജയം, പരാജയം, അങ്ങനെയൊക്കെ വരുന്നത്